ఓం నమో భగవదే వాసుదేవాయ. రామాయణ కథ పద్నాలుగవ దివసం. ఓం శ్రీ గురుభ్యో నమ. ఓం గణపతి నమ. ఓం సం సరస్వతి నమ. శ్రీరామ్ జయ రామ్ జయ జయ రామ్. శ్రీరామ్ జయ రామ్ జయ జయ రామ్. శ్రీరామ్ జయ రామ్ జయ జయ రామ్. అశోకవనത്തിലെ సీత. രാവണന്റെ അന്തപുരത്തിൽ കിടന്ന ഹനുമാൻ രാമന്റെ ഭാര്യയായ മണ്ഡോദരിയെ കണ്ട് സീതയാണെന്ന് ആദ്യം തെറ്റിദ്ധരിച്ചു. എന്നാൽ പതിവ്രതയായ സീത രാവണന്റെ പട്ടുമെത്തെ കിടക്കാൻ സാധ്യതയില്ലല്ലോ. ഹനുമാൻ വീണ്ടും സൂക്ഷ്മമായി പരിശോധന തുടർന്നു. അപ്പോഴാണ് അല്പം അകലെയായി പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം ദൃഷ്ടിയിൽപ്പെട്ടത്. ആശയ്ക്ക് നിരാശ വഴിമാറി കൊടുത്തുവോ? അവിടെ കണ്ട അശോകവനത്തിലേക്ക് ഹനുമാൻ പോയി. അത് രാവണന്റെ കേളി വനമായിരുന്നു. അവിടെയുള്ള ഒരു വലിയ ശംശബ വൃക്ഷത്തിൽ കയറി ചുറ്റിനൊന്ന് കണ്ണോടിച്ചു. അത് അകലെ നിന്നും ഏതാനും ഉഗ്രരൂപിണിയായ രാക്ഷസ സ്ത്രീകൾ താനിരിക്കുന്ന വൃക്ഷച്ചുവട് ലക്ഷ്യമാക്കി വരുന്നു. പെട്ടെന്ന് ഹനുമാന്റെ നോട്ടം താഴേക്കായി. അതാ ഒരു തേജസ്സുള്ള സ്ത്രീരൂപം മരച്ചുവട്ടിൽ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് അവർ ദുഃഖിതയാണല്ലോ രാമരാമ എന്ന് മന്ത്രിക്കുന്നത് കൊണ്ട് ഇത് തന്നെയായിരിക്കണം സീതാദേവി. എന്തു ചെയ്യേണ്ടു എന്നറിയാതെ ഹനുമാൻ വിഷമിച്ചിരിക്കെ കൊട്ടും കുഴലൂത്തുമായി രാക്ഷസംഘം അടുത്തെത്തി. അതിന് നടുനായകത്വം വഹിച്ചുകൊണ്ട് അഴകിയ രാവണൻ, അതേ 10 തലയുള്ള രാവണൻ സീതയെ സമീപിച്ചു. രാവണനെ കണ്ടപാടെ സീത പുറംതിരിഞ്ഞു. ഇങ്ങനെ പട്ടിണി കിടന്ന് വലിയേണ്ട കാര്യമില്ലെന്നും എന്നെങ്കിലും തനിക്ക് വഴങ്ങേണ്ടി വരുമെന്നും ആ മനുഷ്യാതമനായ രാമനെ പ്രതീക്ഷിച്ച് ദുഃഖിക്കേണ്ടെന്നും രാവണൻ പറഞ്ഞപ്പോൾ രാമനെ അപ്രകാരം വിളിച്ച നാവ് അറ്റുപോകുമെന്നും ശപിക്കുകയും ഒന്നുകിൽ തന്നെ കൊല്ലാനും അല്ലെങ്കിൽ നിരുപാധികം വിട്ടയക്കാനും സീത മറുപടി പറയുകയും ചെയ്തു. അത് കേട്ട രാവണൻ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷം സീതയുടെ നേരെ വാളോങ്ങി. രാവണന്റെ പത്നി മണ്ഡോദരി തടഞ്ഞു. ഒടുവിൽ 1 മാസത്തെ ഇടവേള കൊടുത്തുകൊണ്ട് എന്നിട്ടും വശത്തായില്ലെങ്കിൽ വെട്ടിക്കൊന്ന് ഭക്ഷണമാകാൻ കൽപ്പിച്ച ശേഷം രാവണൻ മടങ്ങി. തൻ്റെ മാനസപുത്രിയായ പുഞ്ചികാദേവിയെ രാവണൻ അപമാനിക്കാനൊരുങ്ങിയപ്പോൾ സമ്മതമില്ലാത്തവളെ തൊട്ടാൽ ശിരസ് 10 പൊട്ടിത്തെറിച്ചു പോകുമെന്ന് ബ്രഹ്മദേവൻ ശപിച്ചിട്ടുള്ളത് കൊണ്ട് സീതയെ ഉള്ളതുകൊണ്ടാണ് സീതയെ പ്രാപിക്കാൻ രാവണൻ മടിച്ചത്. കാവൽക്കാരികളിൽ വിഭീഷണപുത്രയായ ത്രിജട മാത്രം കാവൽക്കാരിൽ വിഭീഷണപുത്രയായ ത്രിജട മാത്രം ആശ്വസിപ്പിക്കാനെത്തി. നേരം ഇരുണ്ടു. കാവൽ രാക്ഷസികൾ ഉറങ്ങി. സീതയ്ക്ക് ഉറക്കം വന്നില്ല. രാവണൻ ഒടുവിൽ പറഞ്ഞത് പ്രകാരം തന്നെ പട്ടമാഷിയാക്കുമോ എന്ന് കരുതി വളരെ ആകുലചിത്തിയായി. സീത തൻ്റെ കഴിഞ്ഞ കാലങ്ങൾ പഞ്ചവടിയിലെ ജീവിതം അവരെ ആത്മഗതമായി പറഞ്ഞുകൊണ്ടിരുന്നു. ഇവയെല്ലാം കേട്ടുകൊണ്ട് മുകളിലെ കൊമ്പിൽ വാനരൂപത്തിലിരുന്ന ഹനുമാൻ തൻ്റെ സീതാദർശനം വരെയുള്ള രാമനെക്കുറിച്ചുള്ള ശേഷം കഥാഭാഗങ്ങൾ പറയുവാൻ തുടങ്ങി. ആ അശരീരി പോലുള്ള വാക്കുകൾ കേട്ട് സീത മരത്തിന് മുകളിലേക്ക് നോക്കി ശ്രദ്ധിച്ചിരുന്നു. ഹനുമാനെ കണ്ടു. ഹനുമാൻ സാവധാനം മരത്തിൽ നിന്ന് ഇറങ്ങി വന്നു. സീതയെ നമസ്കരിച്ചു. സീത ഭയപ്പാടോടെ പിറകോട്ട് മാറിയെന്നു. രാവണന്റെ ആളാണോ അതെന്ന് സീത സംശയിച്ചു. അമ്മ, പേടിക്കേണ്ട, ഞാനൊരു രാമദൂതനാണ്. രാമദൂതനോ? രാമൻ എങ്ങനെയുള്ള ഒരു ദൂതനുള്ളതായി എനിക്ക് അറിയില്ലല്ലോ. നീ രാവണദൂതനായിരിക്കും. പഞ്ചവടിയിലെ ആശ്രമത്തിൽ നിന്നും രാവണൻ സീതാദേവിയെ കട്ടുകൊണ്ടുപോന്ന ശേഷമുള്ള ശ്രീരാമന്റെ ദുഃഖവും കഷ്ടപ്പാടും ഹനുമാൻ സീതയെ വിവരിച്ചു കേൾപ്പിച്ചു. ഒടുവിൽ ശ്രീരാമൻ ദേവിയെ കാണിക്കുന്നതിനായി കൊടുത്തയച്ച രാമനാമാങ്കിതമായ മുദ്രമോതിരവും ഹനുമാൻ സീതയുടെ നേർക്ക് നീട്ടി അടയാളവാക്യവും പറഞ്ഞു. സീത അത് ഭക്തിയോടും ബഹുമാനത്തോടും വാങ്ങി നെറുകയിൽ വെച്ച ശേഷം പല പ്രാവശ്യം ചുംബിച്ച് കണ്ണിൽ വെച്ച് ആശ്വസിച്ചു. രാമനെ അറിയിക്കാനായി ചില നടന്ന സംഭവങ്ങൾ അടയാളമായി സീത ഹനുമാനെ പറഞ്ഞു. തൻ്റെ ചൂടാരത്നമെടുത്ത് ഹനുമാന് കൊടുത്തിട്ട് അത് ആര്യപുത്രന് നൽകി വേഗം വന്ന് തന്നെ വീണ്ടെടുക്കാൻ പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഇനി ഒരു ചെറിയ എന്നാൽ വലിയൊരു സംശയം കൂടി സീതയ്ക്ക് നീങ്ങിക്കിട്ടാനുണ്ട്.
അത് ഹനുമാന്റെ രൂപത്തിലാണ്. ഇത്രയും ചെറിയ ഒരാൾക്ക് സമുദ്രം എങ്ങനെ ചാടിക്കടക്കാൻ കഴിയുമെന്നതായിരുന്നു അത്. അതിന് പരിഹാരമായി ഹനുമാൻ ഒന്ന് നീണ്ടു നിവർന്ന് നിന്ന ശേഷം തൻ്റെ പിതാവായ വായുദേവനെ ഉൾക്കൊണ്ടുകൊണ്ട് വളർന്ന് വളർന്ന് ആചാന ബാഹുവായി വാനോളം ഉയർന്നു വന്നു. അങ്ങനെ തൻ്റെ യഥാർത്ഥ രൂപം സീതയ്ക്ക് കാട്ടിക്കൊടുത്തു. തുടർന്ന് ഹനുമാൻ സീതയെ ഇപ്രകാരം ആശ്വസിപ്പിക്കുകയും ചെയ്തു. അമ്മ ഇനി വ്യസനിക്കാതെ ധൈര്യമായിരിക്കണം. ഈ രാവൺ വെറും ഒരു ഭീരുവാണ്. അവനെ എനിക്ക് അല്പസമയം മുമ്പ് വധിക്കാമായിരുന്നു. വേണ്ടിവന്നാൽ അമ്മയെ തോളിലേറ്റി സ്വാമി സന്നിധിയിൽ എത്തിക്കുകയുമാകാം. എന്നാൽ അത് ശ്രീരാമസ്വാമിയുടെ അന്തസ്സിന് പോരാത്തതാകുമെന്ന് കരുതി ചെയ്യുന്നില്ല. ദേവിയെ കണ്ട വിവരം ഞാൻ വേഗം മടങ്ങിച്ചെന്ന് രാമദേവനെ അറിയിക്കും. രാമചന്ദ്രൻ വാനരപ്പടയുമായി ഇവിടെ എത്തി രാവണനെ വംശനാശത്തോടെ നശിപ്പിച്ച് അമ്മയെ വീണ്ടെടുത്ത് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. ഇത് കേട്ട സീത സന്തോഷവതിയായി യാത്രയും പറഞ്ഞ് ഹനുമാൻ പഴയ രൂപത്തിൽ വൃക്ഷത്തിലേക്ക് ചാടിക്കയറി മറഞ്ഞു. ശ്രീരാം ജയ ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം.